എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ബാക്ക് ടു അശ്വിൻസ് ഫുഡ് ബുക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പൊട്ടറ്റോ ചീസ് സ്റ്റിക്കാണ്. വേഗത്തിലാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. കാരണം ഇന്നർ ഫില്ലിങ്സിനകത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് പൊട്ടറ്റോയും ചീസും കൂടെ മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പുറത്ത് നമ്മൾ ബ്രെഡ് ക്രംസിൻ്റെയും അതുപോലെ എഗ്ഗിൻ്റെയും ഒരു കോട്ടിംഗ് ഉള്ളത് കാരണം പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപാരം ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സോസൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ആയാലും ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം ഈ പൊട്ടറ്റോ ചീസ് സ്റ്റിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. വേഗം വേകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണമെങ്കിൽ ഫില്ലിങ് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിവിടെ വെന്ത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും കൊണ്ടിട്ട് നമുക്കിതൊന്ന് മാഷ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും മിക്സിയിലിട്ട് അടിക്കരുത്. ചില ആൾക്കാർ എളുപ്പമല്ലേന്ന് ഓർത്ത് മിക്സിയിലിട്ട് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊട്ടറ്റോ കുഴഞ്ഞു പോകും. നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് ഉപ്പിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്തിട്ട് നമുക്ക് ലാസ്റ്റിൽ ഉപ്പ് നോക്കുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് 1/4 കപ്പ് ചീസാണ്. മോസല ചീസാണ് ഞാൻ എടുത്തേക്കുന്നത്. 1/4 കപ്പ് മതിയാവും. ഒരുപാട് ആയിക്കഴിഞ്ഞാൽ ചീസിൻ്റെ ഫ്ലേവർ ആയിരിക്കും മുന്നോട്ട് നിൽക്കുക. അപ്പം ഇത് ഒരു കറക്റ്റ് പരുവാണ് കേട്ടോ. ചീസും പൊട്ടറ്റോയും കൂടെ ഒരു നല്ല കറക്റ്റ് അളവിൽ നമുക്ക് അതിൻ്റെ ഫ്ലേവർ അറിയാൻ പറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതൊക്കെ ഓപ്ഷനിലാണ്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇടുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവർ നമുക്ക് നമ്മുടെ പൊട്ടറ്റോ ചീസ് സ്റ്റിക്കിന് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. ഇതൊരു ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. പെട്ടെന്ന് ആക്കാനും പറ്റും. ഇതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ ആണെങ്കിലും നമുക്ക് എന്താ പറയുക, ഫ്രീസറിൽ വെച്ച് 10 ദിവസമൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജസ്റ്റ് എണ്ണയിലിട്ട് കൊടുത്തൊന്ന് പൊരിച്ചു കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ചീസിൻ്റെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് അതുങ്ങൾ നടന്ന് കഴിച്ചോളും കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ശകലം വെള്ളമയം പോലെ തോന്നും. കാരണം പൊട്ടറ്റോ ഓൾറെഡി നമുക്കറിയാമല്ലോ ഇച്ചിരി വെള്ളമുള്ളതാണ്. വേവിച്ചൂടെ കഴിയുമ്പോഴത്തേക്കിന് സോഫ്റ്റ് ആകുന്ന സമയത്ത് അത് ഇച്ചിരി വെള്ളം പോലൊക്കെ ഇരിക്കും. പിന്നെ ചീസും അവരുടെ മിക്സ് ആകുമ്പോഴത്തേക്കിന് ഒരു ശകലം വെള്ളമയം പോലെ ആകും. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ല എങ്കിൽ ബ്രെഡ് ക്രംസോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുകൂടെ ചേർത്ത് വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഓൾറെഡി നമ്മൾ കിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അത് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു ചപ്പാത്തി മാവ് പോലെ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒട്ടും കട്ട കെട്ടരുത് കേട്ടോ. കിഴങ്ങൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടണം നല്ലതായിട്ട്. എന്നാലേ നമുക്ക് ആ സ്റ്റിക്ക് ആ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് ഒടിഞ്ഞു പോവുമോ അല്ലെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടാതെ വരുമോ ഒക്കെ ചെയ്യും. അതുകൊണ്ട് കിഴങ്ങ് നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു സിബ്ലോ കവറിലോ അല്ലെങ്കിൽ ഫുഡ് പാക്കിംഗ് കവറിലോ എടുത്ത് വെച്ചിട്ട് സെൻറ്ററിൽ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നും സീൽ ചെയ്ത് കൊടുക്കണം. അപ്പം എൻ്റേത് ഇച്ചിരി നീളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, ആ സൈഡൊക്കെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ കുഴലില്ലേ അത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ സൈഡിലോട്ടും ഒക്കെ സെൻറ്ററിലോട്ടും ഒക്കെ നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഇത് 1 മണിക്കൂർ നമുക്കിതൊന്ന് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നമുക്കിതെടുത്തിട്ട് അതിൻ്റെ പുറത്തെ ആ പ്ലാസ്റ്റിക് കവർ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഒട്ടിപ്പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട്, കാരണം ഫ്രീസറിൽ ഇരുന്നതല്ലേ. അപ്പോൾ ആ മോൾ ഭാഗം ഒന്ന് ഇളക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് വേണം ഇളക്കാൻ കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് ഷേപ്പിനാകാൻ വേണ്ടിയിട്ട് ഈ സൈഡ് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് കളഞ്ഞ് ആ ഭാഗം ഒന്ന് എടുത്ത് മാറ്റി വെച്ചേക്കാം. അങ്ങനെ കളയണമെന്നൊന്നുമില്ല. പിന്നെ വീഡിയോയ്ക്ക് ആകുമ്പം ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണ്ടേ, അതിനുവേണ്ടി ഞാനങ്ങനെ ചെയ്യുന്ന കേട്ടോ. നമുക്ക് ഈ ഭാഗം എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ട് സെൻറ്ററിൽ ഇതിങ്ങനെ 2 പീസാക്കണം. എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുട്ട ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയുടെ മഞ്ഞ വെള്ളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം മാത്രം വേണമെങ്കിലും അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു 3 ബ്രെഡ് മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ ഈ ഒരു പരുവം. അപ്പം നമ്മുടെ ബ്രെഡ് ക്രംസും റെഡിയായി. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ചീസും കൂടെ ആദ്യം മുട്ടയിൽ നമുക്ക് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമുക്കിതെല്ലാം ഓരോന്നോരോന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എല്ലാം കോട്ട് ചെയ്ത് വെച്ചു. അധികം വരുവാണെങ്കിൽ നമുക്ക് ഫുഡ് കവറിലോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പാത്രത്തിലോ സ്റ്റോർ ചെയ്ത് 10 ദിവസം വരെ ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ഹൈ ഫ്ലെയിം ഇടാം. പക്ഷേ കരിഞ്ഞു പോകാതെ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. പെട്ടെന്നായി കിട്ടും. 1 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. അപ്പം കരിഞ്ഞു പോകാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് സൈഡിലോട്ട് എപ്പോഴും തിരിച്ചു കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ നമുക്കൊന്ന് വറുത്ത് കോരി അങ്ങ് എടുക്കാം. അതുപോലെ നമുക്ക് ബാക്കിയിരിക്കുന്നതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. പ്രത്യേകിച്ച് മയോണൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇതുപോലെ സോസിൻ്റെ കൂടെ ഒക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്. അതിൽ ഓൾ എന്നുള്ള ബട്ടൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് കാണുമ്പോഴേക്കും താങ്ക് യു. ബൈ.